ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ആരും ചൊല്ലുന്നില്ലേ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ. രാമ ഹരേ രാമ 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 ഹരേ രാമ രാമ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഹരേ. കൃഷ്ണ ഹരേ രാമ കൃഷ്ണ രാമ കൃഷ്ണ രാമ ഹരേ രാമ ഹരേ. ഹരേ ഹരേ രാമ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ഹരേ രാമ കൃഷ്ണ രാമ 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 ഹരേ കൃഷ്ണ ഹരേ. ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ രാമ കൃഷ്ണ കൃഷ്ണ രാമ ഹരേ. രാമ ഹരേ ഹരേ ഹരേ. രാമ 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 ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഹരേ. ഹരേ. ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ ഹരേ. കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തി ഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരം. തത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം. ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരുन् വൈഷ്ണവം ച. ശ്രീരൂപം സാഗ്രജാതം സകല രഘുനാഥാന്വിദന്തം സജീവം സാന്വേദം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം. ശ്രീരാധാകൃഷ്ണപാദാധരലളിതാ ശ്രീവിശാഖാന്വിതം സ്യാം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ. ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗേ ശ്രീരാധേ വൃന്ദാവനേശ്വരി. വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. പഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യേവ ച. പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ. നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ. ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീരാധാ ഗോവിന്ദ മന്ദിർ വിക്രമംഗലാപുരത്തിന്റെ ശ്രീമദ് ഭാഗവത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. हरे कृष्ण माता जी प्रणाम. കൃഷ്ണ മാതാജി ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാ ജി കേൾക്കുന്നില്ലല്ലോ. കൃഷ്ണ. ഏതാണ് ശ്ലോകം നോക്കിയത്? രണ്ടെണ്ണം ഓക്കെ. പിടിച്ചിട്ട്. ഹരേ ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കിനി 36-ാമത്തെ ശ്ലോകമാണ് പഠിക്കേണ്ടത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച ഏകദാ ബ്രഹ്മണ പുത്ര വിഷ്ണോ ലോകം യദൃച്ഛയാ സനന്ദനാൻ മാതാജി ഇതിൽ കിടക്കുന്നത് 41 ശ്ലോകം. 41 മാതാ ജി കാണിച്ചു. 41 കിടക്കുന്നത്. ആണോ? ഹരേ കൃഷ്ണ. രണ്ടു മൂന്നെണ്ണം കിടന്നത് കൊണ്ടാണ് അത് ആ പ്രശ്നം വന്നത്. മുപ്പത്തിയാറ് കാണുന്നില്ല. ഇല്ല മാതാജി. 41 കാണണം മാതാജി. 41. ഇപ്പോഴാ വന്നു വന്നു. രണ്ടു മൂന്നെണ്ണം പിടിച്ചിട്ടപ്പം വന്ന ഒരു പ്രശ്നം. ഹരേ കൃഷ്ണ. 36 ഏകദാ ബ്രഹ്മണ. ഹരേ കൃഷ്ണ. ശ്ലോകം 36. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച ഏകദാ ബ്രഹ്മണ പുത്ര വിഷ്ണുർലോകം യദൃച്ഛയാ സനന്ദന ആദയോ ജഗ്മോ ചരന്തോ ഭുവനത്രയം. ശ്രീനാരദ ഉവാച ഏകദാ ബ്രഹ്മണ പുത്ര വിഷ്ണുർലോകം യദൃച്ഛയാ സനന്ദന ആദയോ ജഗ്മോ ചരന്തോ ഭുവനത്രയം. ചൊല്ലാം. ശ്രീനാരദ ഉവാച ശ്രീനാരദ ഉവാച ഏകദാ ബ്രഹ്മണ പുത്ര വിഷ്ണോർലോകം യദൃച്ഛയാ സനന്ദന ആദയോ ജഗ്മോ ചരന്തോ ഭുവനത്രയം. ചരന്തോ കൃഷ്ണ വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാ ജി പ്രണാമം. ശ്രീജാവജി മാതാജി. ഹരേ കൃഷ്ണ. മാതാ ചൊല്ലിക്കോളൂ. എന്നിട്ട് ഓരോരുത്തരെയും കൊണ്ട് ചൊല്ലിപ്പിച്ചോളൂ. ഹരേ കൃഷ്ണ. ശ്രീജ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച
एकदा ब्रह्मणः पुत्रा विष्णोर्लोकं यदृच्छया सनन्दनादयो जग्मुश्चरन्तो भुवनत्रयम्। हरे कृष्ण माताजी। अंबिका केशवी देवदास माता। हरे कृष्ण माताजी। Yes. ॐ श्री गुरुभ्यो नमः। श्रीनारद उवाच एकदा ब्रह्मणः पुत्रा विष्णोर्लोकं यदृच्छया सनन्दनादयो जग्मुश्चरन्तो भुवनत्रयम्। हरे कृष्ण माताजी। हरे कृष्ण मालदीशा देवदास। हरे कृष्ण माताजी। कृष्ण ॐ नमो भगवते वासुदेवाय। श्रीनारद उवाच एकदा ब्रह्मणः पुत्र विष्णोर्लोकं यदृच्छया सनन्दनादयो जन्मुश्चरन्तो भुवनत्रयम्। हरे कृष्ण माताजी। हरे कृष्ण रामेंद्र प्रभु। हरे कृष्ण कृष्ण माताजी। ओम नमो भगवते वासुदेवाय। श्रीनारद उवाच एकदा ब्रह्मणा पुत्र विष्णोर्लोकं यदृच्छया सनन्दनादयो जग्मुश्चरन्तो भुवनत्रयम्। हरे कृष्ण माताजी। हरे कृष्ण हरे कृष्ण पंकजाश्री माता। माताजी। हरे कृष्ण माताजी प्रणामम्। हरे कृष्ण ओम नमो भगवते वासुदेवाय। श्रीनारद उवाच एकदा ब्रह्मण पुत्र विष्णोर्लोकं यदृच्छया सनन्दनादयो जग्मु चरन्तो भुवनत्रयम्। हरे कृष्ण माताजी प्रणाम। हरे कृष्ण हरे पद्मा कृष्ण हरे कृष्ण माताजी। ओम नमो भगवते वासुदेवाय। श्रीनारद उवाच एकदा ब्रह्मणः पुत्रा विष्णोर्लोकं यदृच्छया सनन्दनादयो जग्मुश्चरन्तो भुवनत्रयम्। हरे कृष्ण माताजी। हरे कृष्ण विजयनारायण माता जी। हरे कृष्ण माताजी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। श्रीनारद उवाच एकदा ब्रह्मणः पुत्र विष्णोर्लोकं यदृच्छया सनन्दनादयो जग्मुश्चरन्तो भुवनत्रयम्। हरे कृष्ण माताजी। वत्सलायम माता जी। हरे कृष्ण हरे कृष्ण माताजी। ओम नमो भगवते वासुदेवाय। एकदा ब्रह्मणा पुत्रा विष्णोर्लोकं यदृच्छया सनन्दनादयो जग्मु शरन्तो भुवनत्रयम्। हरे कृष्ण माताजी। हरे कृष्ण वत्सला जी माता जी। हरे कृष्ण माताजी। हरे ओम कृष्ण भगवते वासुदेवाय। श्रीनारद उवाच एकधा ब्रह्मणा पुत्र विष्णोर्लोकं यदृच्छया सनन्दनादयो जग्मुश्चरन्तो भुवनत्रयम्। हरे कृष्ण माताजी। सदाशिव वासना देवीदास माता जी। हरे कृष्ण माताजी। हरे कृष्ण ओम नमो भगवते वासुदेवाय। नारद उवाच एकदा ब्रह्मणः पुत्र विष्णुलोकं यदृच्छया सनन्दनादयो जग्मुश्चरन्तो भुवनत्रयम्। हरे कृष्ण। निर्मला माता जी। हरे कृष्ण माताजी। कृष्ण ओम भगवते वासुदेवाय। श्रीनारद उवाच एकदा ब्रह्मणा पुत्र विष्णोर्लोकं यदृच्छया सनन्दनादयो जग्मुश्चरन्तो भुवनत्रयम्। हरे कृष्ण माताजी। शारदा जी नंबूदिरी माता जी। हरे कृष्ण माताजी। कृष्ण ओम नमो भगवते वासुदेवाय। श्रीनारद उवाच एकदा ब्रह्मणः पुत्र विष्णोर्लोकं यदृच्छया सनन्दनादयो जग्मुश्चरन्तो भुवनत्रयम्। हरे कृष्ण माताजी। कृष्ण भारती माता जी। हरे कृष्ण माता जी। ओम कृष्ण नमो भगवते वासुदेवाय। श्रीनारद उवाच एकदा ब्रह्मणः पुत्र विष्णोर्लोकं यदृच्छया सनन्दनादयो जग्मुच्चरन्तो भुवनत्रयम्। हरे कृष्ण। गीता माता जी। हरे कृष्ण माताजी। कृष्ण ओम नमो भगवते वासुदेवाय। श्रीनारद उवाच एकदा ब्रह्मणः पुत्र विष्णोर्लोकं यदृच्छया सनन्दनादयो जन्मश्चरन्तो भुवनत्रयम्। हरे कृष्ण माताजी। धनुप्रीति माता जी। हरे कृष्ण माताजी। कृष्ण ओम ओम नमो भगवते वासुदेवाय। श्रीनारद उवाच एकदा ब्रह्मणः पुत्र विष्णोर्लोकं यदृच्छया
സനന്ദനാദയോ ജഗ്മോ ചരന്ത ഭുവനത്രയം. ഹരേ കൃഷ്ണ മാതാജി. രത്ന ശശിധരൻ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച ഏകദാ ബ്രഹ്മണ പുത്ര വിഷ്ണോർലോകം യദൃശ്ചയാ സനന്ദനാദയോ ജഗ്മു ചരന്തോ ഭുവനത്രയം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ ശ്രീകുമാർ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരദ ഉവാച ഏകദാ ബ്രഹ്മണ പുത്ര വിഷ്ണോർലോകം യദൃച്ഛയാ സനന്ദനാദയോ ജഗ്മു ചരന്തം ഭുവനത്രയം. ഹരേ കൃഷ്ണ. വസന്ത മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച ഏകദാ ബ്രഹ്മണ പുത്ര വിഷ്ണോ ലോകം യദൃച്ഛയാ സനന്ദനാഥയോ ജഗ്മു ചരന്തോ ഭുവനത്രയം. ഹരേ കൃഷ്ണ മാതാജി. ശോഭ വിജയൻ മാതാജി. ഹരേ കൃഷ്ണ. ആശംസ ഹരേ ഹരേ രാം ഹരേ കൃഷ്ണ രാം. മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച ഏകദോ ബ്രഹ്മണ പുത്ര വിഷ്ണുർലോകം യദൃശ്യയാം സനന്ദനാദയോ ജഗ്മു ചരന്തോ ഭുവനത്രയം. ഹരേ കൃഷ്ണ മാതാജി. പൂർണ്ണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച ഏകദാ ബ്രഹ്മണ പുത്ര വിഷ്ണോർലോകം യദൃച്ഛയാ സനന്ദനാദയോ ജഗ്മു ചരന്തോ ഭുവനത്രയം. ഹരേ കൃഷ്ണ മാതാജി. ഗീതാശ്രീ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച ഏകദാ ബ്രഹ്മണ പുത്ര വിഷ്ണോർലോകം യദൃച്ഛയാ സനന്ദനാദയോ ജഗ്മുശ്ചരന്തോ ഭുവനത്രയം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഉഷാൻ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരദ ഉവാച ഏകദാ ബ്രഹ്മണ പുത്ര വിഷ്ണോർലോകം യദൃച്ഛയാ സനന്ദനാദയോ ജഗ്മുശ്ചരന്തോ ഭുവനത്രയം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ശ്രീനാരദ ഉവാച ഏകദാ ബ്രഹ്മണ പുത്ര വിഷ്ണോർലോകം യദൃച്ഛയാ സനന്ദന ആദയോ ജഗ്മു ചരന്തോ ഭുവനത്രയം. ഹരേ കൃഷ്ണ. പദാനുപദാർത്ഥം. ശ്രീനാരദ ഉവാച. ശ്രീനാരദ മുനി പറഞ്ഞു ഏകദ ഒരിക്കൽ ബ്രഹ്മണ ബ്രഹ്മാവിന്റെ പുത്രാഹ പുത്രന്മാർ വിഷ്ണു ഭഗവാന്റെ ലോകഗ്രഹം യാദൃച്ഛികമായി സനന്ദന ആദയ സനന്ദനനും മറ്റുള്ളവരും എന്ന് വെച്ചാൽ 4 കുമാരന്മാർ എന്നാണ്. ജഗ്മുഹു പോയി ചരന്തഹ സഞ്ചരിക്കുക ഭുവനത്രയം 3 ലോകങ്ങളിലും. ഇവിടെ വിവർത്തനം പറഞ്ഞിട്ടുണ്ട്. നാരദ മഹാമുനി പറഞ്ഞു ബ്രഹ്മാവിന്റെ 4 പുത്രന്മാരായ സനന്ദനും സനാതനനും സനത് കുമാരനും ഒരിക്കൽ ത്രിലോകങ്ങളിൽ ചുറ്റി സഞ്ചരിക്കുന്നതിനിടയിൽ യാദൃച്ഛികമായി വിഷ്ണുലോകത്തിലെത്തി. അപ്പൊ അവർ യാദൃച്ഛികമായിട്ടാണ് എത്തിയത്. കാരണം എന്താണ്? അവർ ബ്രഹ്മത്തിൽ വിശ്വസിക്കുന്നവരാണ് അല്ലെ. അപ്പൊ അത് കാരണം അവർക്ക് ഭഗവാന് രൂപമുണ്ടെന്നും ഭഗവാനില്ലെന്നും അവർക്ക് വിശ്വാസമില്ല. അപ്പൊ ബ്രഹ്മത്തിൽ ലയിക്കുകയാണ് അവരുടെ ലക്ഷ്യം. അങ്ങനെ നടക്കുമ്പോഴാണ് യാദൃച്ഛികമായിട്ട് വിഷ്ണുലോകത്തിൽ എത്തിയത്. ഹരേ കൃഷ്ണ. ശ്ലോകം 37. ഓം നമോ ഭഗവതേ വാസുദേവായ. മറ്റത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമുണ്ട്. അതിൽ വിശദീകരണം പ്രത്യേകിച്ച് ആവശ്യമില്ല. കൃഷ്ണ. പഞ്ചശ്രദ്ധ ആയന ആർഭ ആഭ. ഇവിടെ പഞ്ചശ്രദ്ധ ആയന അർഭ ആഭ എന്നാണ്. പഞ്ചശ്രദ്ധ ആയന അർഭ ആഭ പൂർവേഷാം അഭിപൂർവജഃ ദിഗ്ഗോസസ ശിശൂൻ മത്വാ ദോസ്തൗ താൻ പ്രത്യഷേധത എന്നാണ്. അപ്പൊ ഇവിടെ തിരിച്ചാണ് വരുന്നത്. പഞ്ചശ്രദ്ധായനാർഭാഭ പൂർവേഷാമഭിപൂർവജഃ ദിഗ്ഗോസസ ശിശൂൻ മത്വാ ദോസ്തൗ താൻ പ്രത്യക്ഷേധതാം.
ഹരേ കൃഷ്ണ. ആരെങ്കിലും ചൊല്ലാനുണ്ടോ? ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ മാതാജി. ആ ഓം നമോ ഭഗവതേ വാസുദേവായ. പഞ്ചാഷഡ്യാനാർഭാഭ പൂർവേഷാമപി പൂർവജാഃ ദിഗ്വാസസശിശുന്മാത്വാ ദാദൗ താൻ പ്രതിഷേധതാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ആ ചൊല്ലിക്കോളൂ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. പഞ്ചഷഡ്ഡായ നാർഭാവ പൂർവേഷാമപി പൂർവജാ ദിഗ്വാസസശിശുന്മത്വാ ദ്വാസ്തൗ താൻ പ്രത്യഷേധതാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. പഞ്ചഷഡായ നർപ്പാപ പൂർവേഷാമപി പൂർവജാ ദ്വിഗ്വാസസ ശിശുന്മത്വാ ദ്വാസ്തൗ താൻ പ്രതിഷേധതാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രത്യക്ഷേധത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആ ചൊല്ലിക്കോളൂ മാതാജി. പഞ്ചാഷഡ്യായനാർഭാഭ പൂർവേഷാമപി പൂർവജ ദിഗ്വാസസാ ശിശൂന്മത്വാ ദ്വാസ്തൗ താൻ പ്രത്യഷേധത. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പദാനുപദാർത്ഥം ശ്രീലപ്രഭാതർക്ക് ജയ്. പഞ്ചഷഡ്ഢ 5-6 വർഷങ്ങൾ. ആയന സമീപിക്കുക. അർഭ ആഭ ആൺകുട്ടികളെ പോലെ. പൂർവേഷ പ്രപഞ്ചത്തിന്റെ പൂർവികർ. മരീചിയും മറ്റും. അഭി എങ്കിൽ പോലും. പൂർവജാഹ മുമ്പേ ജനിച്ചു. ദിഗ്വാസസ നഗ്നരായി. ശിശൂൻ കുട്ടികൾ. മാധ്വ ചിന്തിക്കുക. ദോസ്തൗ 2 ദ്വാരപാലകന്മാർ. ജയനും വിജയനും. താൻ അവർ. പ്രത്യക്ഷേധത വിലക്കി. അപ്പൊ ഇവിടെ എന്താണ്? കണ്ടാല് കൊച്ചു കുട്ടികളെ പോലെ ഇരിക്കുന്നു. 5-6 വയസ്സേ തോന്നിക്കുന്നുള്ളൂ. വാസ്തവത്തിൽ അവർ ആരാണ്? മരീചിയും മറ്റും, അതായത് ബ്രഹ്മാവിന്റെ സൃഷ്ടികൾ തന്നെയാണ്. അപ്പോ ഈ കുമാരന്മാർക്ക് മുമ്പേ ജനിച്ചവരാണ് അവർ. അവരെക്കാളും അല്ല, മരീചിയെക്കാളും പ്രായമുള്ളവരാണ് ആര്? ഈ 4 കുമാരന്മാരും. അപ്പൊ എന്നിട്ടും കുമാരന്മാർക്ക് 5-6 വയസ്സേ തോന്നിക്കുന്നുള്ളൂ അല്ലേ? അപ്പൊ അങ്ങനെ ജനിച്ച അവരെ കണ്ടപ്പോ ദ്വാരപാലകന്മാർ കുട്ടികൾക്ക് എന്താണ് ഇവിടെ കാര്യം എന്ന നിലയ്ക്ക് എന്ത് ചെയ്തു? അവര് വൈകുണ്ഠത്തിലേക്ക് കടക്കാനായിട്ട് വിലക്കി. ഹരേ കൃഷ്ണ. അപ്പൊ അവർ മരീചി തുടങ്ങിയവരെക്കാളും പ്രായമുള്ളവരാണ് എന്നാണ്. 4 മാമുനിമാർ ബ്രഹ്മാവിന്റെ മറ്റു പുത്രന്മാരായ മരീചി തുടങ്ങിയവരെക്കാൾ മുതിർന്നവരായിരുന്നുവെങ്കിലും 5-6 വയസ്സുള്ള നഗ്നരായ കുട്ടികളെ പോലെയാണ് പ്രത്യക്ഷപ്പെട്ടത്. അവർ വൈകുണ്ഠത്തിലേക്ക് പ്രവേശിക്കാൻ ഭാവിക്കുന്നത് കണ്ട ദ്വാരപാലകരായ ജയനും വിജയനും സാധാരണ കുട്ടികളെന്ന് കരുതി അവരെ തടഞ്ഞു. ഹരേ കൃഷ്ണ. ഇതിൽ നമ്മൾ കൂടുതലായിട്ട് ഇനി പറയാനില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഭാവാർത്ഥം ശീലമാധ്വാചാര്യർ ഇത് സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ തന്ത്രസാരത്തിൽ പറയുന്നു. ദ്വസ്താവായിധ്യാനേനാധികാരസ്തത്വം മുക്തം അധികാരസ്ഥിതാ ചൈവ വിമുക്താശ്ച ദ്വിജാജനാഃ വിഷ്ണുലോകസ്ഥിതാ തേഷാം വരശാപാദിയോഗിനഃ അധികാരസ്ഥിതാ മുക്തിം നിയതം പ്രാപ്നുവന്തി ച വിമുക്തി അനന്തം തേഷാം വരശാപദയോ നനു ശാപാദയോ നനു ദേഹേന്ദ്രിയാ സുഷുപ്തഃ പൂർവം പശ്ചാന്ന തൈർയുധാഃ അഭിമാനഭിസ്തേഷാം ദേവൈ സ്വോത്മോത്മയരുദാഃ. കൃഷ്ണ ഭഗവാന്റെ വൈകുണ്ഠത്തിലെ വ്യക്തിപരമായ സഹചാരികൾ സർവദാ മുക്താത്മാക്കളാണെന്ന് സാരം. ചിലപ്പോൾ ശപിക്കപ്പെടുകയോ അനുഗ്രഹിക്കപ്പെടുകയോ ചെയ്താൽ പോലും അവർ എല്ലായ്പ്പോഴും മുക്താത്മാക്കളായിരിക്കും. ഒരിക്കലും ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ കളങ്കപ്പെടാതിരിക്കുകയും ചെയ്യും. വൈകുണ്ഠ ലോകത്തിലേക്ക് മോചിപ്പിക്കുന്ന അതിനു മുമ്പ് അവർക്ക് ഭൗതിക ശരീരങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ഒരിക്കൽ വൈകുണ്ഠത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് പിന്നീട് ഒരിക്കലും ഭൗതിക ശരീരങ്ങൾ ഉണ്ടാവില്ല. ആയതിനാൽ വിഷ്ണു ഭഗവാന്റെ സഹായികൾ എപ്പോഴും ശപിക്കപ്പെട്ടാൽ പോലും അവർ എല്ലായ്പ്പോഴും മുക്തരായിരിക്കും. അപ്പൊ ഇവിടെ
യുധിഷ്ഠിരൻ ചോദിക്കുന്നുണ്ട്, എന്താണ് വൈകുണ്ഠത്തിൽ നിന്ന് ഭഗവാന്റെ ഭക്തരായിട്ടുള്ളവ ജയവിജയന്മാർ എന്തുകൊണ്ട് ഭൂമിയിലേക്ക് അസുരന്മാരായിട്ട് അധപ്പതിച്ചു എന്ന് ചോദിക്കുകയുണ്ടായിരുന്നു. അതിന് മറുപടിയായിട്ടാണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ എന്താണ്, സർവദാ മുക്താത്മക്കളാണ് വൈകുണ്ഠത്തിലെ സഹചാരികൾ എന്നാണ്. അപ്പൊ അവിടെ വൈകുണ്ഠത്തിലെ ആളുകളെ എന്തായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്? സഹചാരികൾ എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പൊ അത് എന്താണ്, ഭഗവാന് തുല്യമായിട്ടുള്ള ഒരു സ്ഥാനം അവർക്ക് ലഭിക്കുന്നു എന്നാണ്. ചിലപ്പോൾ ശപിക്കപ്പെടുകയോ അനുഗ്രഹിക്കപ്പെടുകയോ ചെയ്താൽ പോലും അവർ എല്ലായ്പ്പോഴും മുക്താത്മാക്കളായിരിക്കുകയും ഒരിക്കലും ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ കളങ്കപ്പെടാതിരിക്കുകയും ചെയ്യും. അപ്പൊ എന്താണ് നമുക്ക് അതിന്റെ നേട്ടം എന്താണ്? അവിടെ എത്തിപ്പെട്ടാൽ പിന്നെ നമ്മൾ എപ്പോഴും ആരായിരിക്കും? മുക്താത്മാക്കളായിരിക്കും. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളൊന്നും നമ്മളെ സ്വാധീനിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പുണ്യപാപങ്ങളൊന്നും ഉണ്ടാകുകയും ചെയ്യുന്നില്ല എന്നാണ്. അപ്പൊ വൈകുണ്ഠ ലോകത്തേക്ക് മോചിപ്പിക്കപ്പെടുന്നതിന് മുമ്പ് അവർ ഭൗതിക ശരീരങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ഒരിക്കൽ വൈകുണ്ഠത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് പിന്നീട് ഒരിക്കലും ഭൗതിക ശരീരങ്ങൾ ഉണ്ടാവില്ല. അതായത് നമ്മൾ കണ്ടിട്ടുണ്ട്, പാർഷദന്മാരെല്ലാം 4 ഭുജങ്ങളുള്ളവരാണ് അല്ലെ. അപ്പൊ അജാമിളനെ കൂട്ടിക്കൊണ്ട്, അല്ലെങ്കിൽ അജാമിളനെ യമകിങ്കരന്മാർ കൊണ്ടുപോകാതെ തടയാൻ വന്നവർക്കും എന്ത് തന്നെയായിരുന്നു? 4 ഭഗവാന്റെ രൂപം തന്നെയായിരുന്നു, നാരായണ രൂപം തന്നെയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. നിറവും കൈകളും എല്ലാം അത് തന്നെയായിരുന്നു അല്ലെ. അപ്പൊ കണ്ടാല് ഭഗവാൻ തന്നെ എന്ന് തോന്നിക്കുന്ന തരത്തിലാണ്. അപ്പൊ സാരൂപ്യം അല്ലെ, അതേ രൂപമാണ്. അപ്പൊ അവിടെ സാരൂപ്യമാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ നമുക്ക് എന്താണ്, ഭൗതിക ശരീരം വിട്ടിട്ട് നമ്മൾ ആധ്യാത്മിക ശരീരത്തിലോട്ട് പ്രവേശിക്കും. മുക്താത്മാക്കളായി കഴിഞ്ഞാലും നമുക്ക് എന്താണ് കിട്ടുന്നത്? ആധ്യാത്മിക ശരീരമാണ് കിട്ടുന്നത്. അപ്പൊ ആധ്യാത്മിക ശരീരം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജനന മരണങ്ങൾ ഉണ്ടാവില്ല. ആയതിനാൽ വിഷ്ണു ഭഗവാന്റെ സഹായികൾ എപ്പോഴും ശപിക്കപ്പെട്ടാൽ പോലും അവർ എല്ലായ്പ്പോഴും മുക്തരായിരിക്കും എന്നാണ്. ഇപ്പൊ ഇവിടെ 3 ജന്മങ്ങൾ ജയവിജയന്മാർക്കുണ്ടായി. അപ്പോഴെല്ലാം അവർ ശരിക്കും മുക്താത്മാക്കൾ ആയിരുന്നു എന്നാണ്. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവാന് വീരരസം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അവർ അവതരിച്ചതാണ്. അല്ലാതെ അവർ ശരിയായിട്ട് എന്തെല്ലാം ഈ അസുര ജീവികളോ അസുര ജീവാത്മാവോ ഒന്നുമല്ല എന്നാണ് ഇവിടെ പറയുന്നത്. യഥാർത്ഥത്തിൽ അവർ ഭഗവാന് വേണ്ടിയിട്ട് ഭക്തിയുടെ സേവനം ചെയ്യുന്നു എന്നുള്ളതാണ്. സേവനമാണ് അവർ ചെയ്യുന്നത്. അവിടെ ഭക്തി പ്രകടിപ്പിക്കുന്നില്ല, എന്നാലും ഭഗവാന് വേണ്ടിയിട്ട് സേവനം ചെയ്യുന്നവരായിരുന്നു ഈ ജയവിജയന്മാർ ഭൂമിയിൽ വന്നപ്പോഴും. ഹരേ കൃഷ്ണ. ശ്ലോകം 38. അശപൻ കൂപിതായേവം യുവാം വാസന വാസം ചാർഹത രജതമോഭ്യാം രഹിതേ പാദമൂലെ മധുഷുക എന്താണ് മധുദുഷഃ പാപിഷ്ടാമാസുരീം യോനിം ബാലിശൗയാദമാശദഃ അശപൻ കുപിതായേവം യുവാം വാസം നച്ച അർഹതഃ രജതമോഭ്യാം രഹിതേ രജസ് തമോ രജതമോഭാം രഹിതേ പാദമൂലെ മധുദുഷഃ പാപിഷ്ടാം ആസുരീം യോനിം ബാലിശോ യാദമാശുദഃ. അവിടെ പറയുന്ന യാദം ആശുദഃ എന്നാണ്. ബാലിശോ യാദം ആശുദഃ. ഹരേ കൃഷ്ണ. പ്രധാന പദാർത്ഥം ശീലപ്രഭാതർക്ക് ജയ്. അശബൻ ശപിച്ചു, കുപിതനായി, ഏവം അപ്രകാരം, യുവാം നിങ്ങൾ ഇരുവരും, വാസം വസതി ന അല്ല, ചാവും, അർഹിക്കപ്പെടുന്ന, രജ തമോഭ്യാം രജസിൽ നിന്നും തമസിൽ നിന്ന്, രഹിതേ സ്വാതന്ത്ര്യം, പാദമൂലെ പാദപങ്കജങ്ങളിൽ, മധുദുഷ്യ വിഷ്ണു ഭഗവാന്റെ മധു എന്ന രാക്ഷസിന്റെ ഘാതകൻ, അതായത് വിഷ്ണു ഭഗവാനെ തന്നെയാണ് മധുദിഷ എന്ന് പറയുന്നത്. പാപിഷ്ടാം ഏറ്റവും പാപിയായ, ആസുരീം ആസുരീയനായ, യോനിം ഒരു ഗർഭത്തിലേക്ക്, ബാലിഷോ വിധികളെ യാദം പോവുക, പെട്ടെന്ന്, അധഹ അതിനാൽ. അപ്പൊ ഇവിടെ എന്ത് ചെയ്യുന്നു? ദ്വാരപാലകന്മാരായ ജയനും വിജയനും എന്ത് വരുന്ന ശാപം കിട്ടുകയാണ് ഇവിടെ ചെയ്യുന്നത്.
അവരെന്താ വിളിക്കുന്ന? വിഡ്ഢികളായ കാവൽക്കാരെ എന്നാണ് വിളിക്കുന്നത്. കാരണം എന്താണ്? വൈകുണ്ഠ ലോകത്തില് ഈ ത്രിഗുണങ്ങളൊന്നും ഉണ്ടാവില്ല അല്ലെ. എന്നിട്ടും അവ രജതമോ ഗുണങ്ങൾ കാണിച്ചു എന്നാണ് ഇവിടെ കുമാരന്മാർ പറയുന്നത്. അപ്പൊ ഒരു തരത്തിലുള്ള ഗുണങ്ങളും ഇല്ലാത്ത ത്രിഗുണാതീതനായിട്ടുള്ളവരാണ് വൈകുണ്ഠത്തിൽ വസിക്കേണ്ടവർ. എന്നിട്ടും ഇവർ എന്ത് ചെയ്തു? രജതമോ ഗുണങ്ങളാൽ വിക്ഷോഭിതമായിട്ട് എന്ത് ചെയ്തു? ഇവരെ തടയുകയുണ്ടായി, കുമാരന്മാരെ തടയുകയുണ്ടായി. അതേപോലെ തന്നെ കുമാരന്മാരെ തിരിച്ചറിയാനും അവർക്ക് സാധിച്ചില്ല എന്നും വരുന്നുണ്ട് അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് അവരെ ശപിച്ചത്. നിങ്ങൾ എന്ന രജോ തമോ ഗുണങ്ങളുള്ള കർമ്മഭൂമിയിൽ പോയി അസുരന്മാരായിട്ട് ജനിക്കൂ. എന്നിട്ട് അതെല്ലാം തമോ രജോ ഗുണങ്ങളെല്ലാം തീരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? തിരിച്ച് വൈകുണ്ഠത്തിലേക്ക് വരിക എന്നാണ് ഇവിടെ പറയുന്നത്. അപ്രകാരം പാലകരായ ജയനാലും വിജയനാലും തടയപ്പെട്ട സനന്ദനനും മറ്റു മഹാമുനിമാരെന്ന് അവിടെ പറയുന്നത് അല്ലെ, കുമാരന്മാര് തീവ്രമായ രോഷത്തോടെ അവരെ ശപിച്ചു. വിഡ്ഢികളായ കാവൽക്കാരെ അവർ പറഞ്ഞു, രജ തമോ ഗുണങ്ങളാൽ വിക്ഷോഭിതരായ നിങ്ങൾ അത്തരം ഗുണങ്ങളിൽ നിന്ന് വിമുക്തനായ മധുഷന്റെ അല്ലെ, അതായത് മധു എന്ന അസുരനെ വധിച്ച ഭഗവാന്റെ പാദപങ്കജങ്ങളുടെ ആശ്രയത്തിൽ കഴിയാൻ അയോഗ്യരാണ്. അപ്പൊ എന്താണ്? ഭഗവാന് ആരാധിക്കുന്നവരും അതേപോലെ തന്നെ ഭഗവാന്റെ ധാമത്തിൽ എത്തുന്നവരും എല്ലാ അതീന്ദ്രിയ തലത്തിൽ എത്തിയവരായിരിക്കണം അല്ലെ. പക്ഷെ ഇവിടെ ഇന്ദ്രിയങ്ങളെ കുറിച്ച് ബോധമുണ്ട് എന്നാണ് കുമാരന്മാർ പറയുന്നത്. എത്രയും പെട്ടെന്ന് ഭൗതിക ലോകത്തേക്ക് പോയി അവിടെ ഏറ്റവും പാപികളായ അസുരന്മാരുടെ ഒരു ഗ്രഹത്തിൽ ജനിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അപ്പൊ രജ തമോ ഗുണങ്ങളാണ് കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എവിടെ പോകേണ്ടി വരും? പാപികളായ അസുരന്മാരുടെ ഗ്രഹത്തിൽ നിങ്ങൾ ജനിക്കേണ്ടി വരും എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 39. ഏവം ശക്തോ സ്വഭവനാ പതന്തോ, തൈ അല്ല അവിടെ തൗ എന്നാണ് കേട്ടോ. ഇവിടെ തൗ കൃപാലുഭിഹി പ്രോക്തൗ പുനർജന്മഭിർവാം ത്രിഭിർലോകായ കൽപദാം. ഏവം ശക്തോ സ്വഭവനാത് പതന്തോ തൗ കൃപാലുഭിഹി പ്രോക്തൗ പുനർജന്മഭിർവാം ത്രിഭിർലോകായ കൽപദാം. കൃഷ്ണ പ്രധാന പദാർത്ഥ ശില പ്രഭുപാദർക്ക് ജയ്. ഏവം അപ്രകാരം ശപിക്കപ്പെട്ട സ്വഭവനാത് അവരുടെ ഭവനത്തിൽ നിന്ന് വൈകുണ്ഠത്തിൽ നിന്ന് പതനോ താഴേക്ക് പതിക്കുക. തൗ അവർ ഇരുവരും കൃപാലുഭി കാരുണ്യപൂർണരായ മുനിമാരാൽ സനന്ദനൻ മുതലായവരാൽ പ്രോക്തോ സംബോധന ചെയ്യപ്പെട്ടു. പുനഃ വീണ്ടും ജന്മങ്ങളാൽ വാം നിങ്ങളുടെ ത്രിഭി 3 ലോകായ ഈ പദവിക്ക് കൽപ്പത സാധിക്കട്ടെ. അപ്പൊ നിങ്ങൾ 3 ജന്മം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക? നിങ്ങളുടെ ഈ സ്വധാമത്തിലേക്ക് നിങ്ങൾ തിരിച്ചു വരപ്പെടും എന്നായിരുന്നു അവർക്ക് ശാപമോചനവും കൊടുക്കുകയുണ്ടായി. ഇതാണ് മഹാമുനിമാരുടെ ഒരു ലക്ഷണം അല്ലെ. ശപിച്ചാല് പിന്നെ അവരെന്ത് ചെയ്യുന്നു? എങ്ങനെ തിരിച്ച് മുൻ അവസ്ഥയിൽ എത്തിച്ചേരാമെന്ന് ശാപമോചനം അതിന്റെ വഴിയും പറഞ്ഞു കൊടുക്കും. അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള അവർക്ക് അനുഗ്രഹവും നൽകും. വിവർത്തനം ശ്രീല പ്രഭുപാദർക്ക് ജയ. അവിധം മുനിമാരോ ശപിക്കപ്പെട്ട ജയനും വിജയനും ഭൗതിക ലോകത്തിലേക്ക് വീഴുന്നതിനിടയിൽ അവരോട് കാരുണ്യം തോന്നിയ അതേ മുനിമാർ ഇങ്ങനെ പറഞ്ഞു, അല്ലയോ ദ്വാരപാലകരെ, 3 ജന്മങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് വൈകുണ്ഠ ലോകത്തിലെ നിങ്ങളുടെ പദവിയിലേക്ക് തിരിച്ചു വരാൻ കഴിയും. അതിനുള്ളിൽ നിങ്ങളുടെ ശാപത്തിന്റെ കാലാവധി അവസാനിക്കും. അപ്പൊ 3 ജന്മം കൊണ്ട്, അതായത് എന്നേക്കുമല്ല ശാപം കൊടുത്തത്, ഒരു താൽക്കാലികം. നമ്മൾ ജയിലിൽ ശിക്ഷ നൽകുന്നത് പോലെ ഇത്ര നാൾ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ശിക്ഷ കൊടുക്കും അല്ലെ. ശിക്ഷയുടെ ചെയ്യുന്ന കൃത്യത്തിന്റെ തോതനുസരിച്ച് ശിക്ഷ കൊടുക്കും. അപ്പൊ അത് കുറച്ചു നാളായിരിക്കും. അപ്പൊ അതേപോലെ ജീവപര്യന്തം. എന്നാലും അവിടെ എന്താണ്? ജീവപര്യന്തമാണെങ്കിലും വധിക്കുന്നില്ല. അപ്പൊ വധശിക്ഷയും വിധിക്കുന്നുണ്ട്. എന്നാലും ചിലതിനെല്ലാം കുറഞ്ഞ ശിക്ഷയായിരിക്കും കൊടുക്കുക. അപ്പൊ അതിനനുസരിച്ച് എന്താണ്? ശിക്ഷയുടെ കാലയളവ് കഴിയുമ്പോൾ നമ്മൾ സ്വതന്ത്രരാകുന്നത് പോലെ തന്നെ ജയവിജയന്മാര് സ്വതന്ത്രരാകും. അപ്പൊ അവർക്ക് എന്താണ്? വൈകുണ്ഠ ലോകത്തിലെത്തിയാൽ പിന്നെ ഇങ്ങോട്ട് വരവില്ലാത്തവരാണ്. പക്ഷെ ഈ ശാപത്താലാണ് അവർക്ക് നിബന്ധിക്കേണ്ടി വന്നത് ഭൂമിയിലേക്ക്. അതുകൊണ്ട് തന്നെ 3 ജന്മം കഴിയുമ്പോൾ അവർക്ക് തിരിച്ചു വൈകുണ്ഠ ലോകത്തിലെത്തി അവരുടെ
കർത്തവ്യങ്ങൾ ഏറ്റെടുക്കാനായിട്ട് സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ചില ആചാര്യന്മാർ പറയുന്നു അവർ ശരിക്കും ഇങ്ങോട്ട് വന്നില്ല, അവരുടെ വിസ്തരണങ്ങളാണ് വന്നതെന്നാണ് ചില ആചാര്യന്മാർ പറയുന്നത്. അപ്പൊ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ എന്താണെങ്കിലും 3 ജന്മം അവരിവിടെ ഉണ്ടായിരുന്നു. ഹിരണ്യകശിപു, ഹിരണ്യാക്ഷൻ, പിന്നെ രാവണൻ, കുംഭകർണൻ, പിന്നെ ആരാണ്? ഹരേ കൃഷ്ണ. ദന്തവക്രൻ, ശിശുപാലൻ, ദന്തവക്രൻ എന്നാണ്. ദന്തവക്രൻ. ഹരേ കൃഷ്ണ. ശ്ലോകം 40. യജ്ഞാദേ തൗ ദിദേ പുത്രൗ ദൈത്യദാനവമണ്ഡിതൗ ഹിരണ്യകശിപുർ ജ്യേഷ്ഠോ ഹിരണ്യാക്ഷോ അനുജസ്തതഃ യജ്ഞാദ തൗ ദിദേ പുത്രൗ ദൈത്യദാനവമണ്ഡിതൗ ഹിരണ്യകശിപുർ ജ്യേഷ്ഠോ ഹിരണ്യാക്ഷോ അനുജസ്തത. അപ്പൊ ഇവിടെ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവുമായിട്ട് ദിതിയുടെ പുത്രന്മാരായിട്ട് ദൈത്യകുലത്തില് ജനിക്കുകയുണ്ടായി എന്നാണ് ഇവിടെ പറയുന്നത് അല്ലേ. യജ്ഞാതെ ജനിച്ചു, തൗ നിങ്ങൾ രണ്ടും, ദിതിയുടെ പുത്രന്മാർ, ദൈത്യദാനവ എല്ലാ അസുരന്മാരാലും, ബന്ധിതോ ആരാധിക്കപ്പെടുക. അപ്പൊ അസുരന്മാരുടെ എല്ലാം ആരാധന കിട്ടുന്ന 2 പേരായിരിക്കും. ഹിരണ്യകശിപു ജ്യേഷ്ഠൻ, ഹിരണ്യാക്ഷൻ അനുജൻ. അങ്ങനെ തതഃ അനന്തരം അങ്ങനെ നിങ്ങൾ ജനിക്കും. അപ്പൊ ഇതെല്ലാം മുൻകൂട്ടി നിശ്ചയിക്കുന്നതാണ് അല്ലെ. അതുകൊണ്ടാണ് ഇതിന് എന്തെന്ന് പറയുന്ന ഭഗവാന്റെ എല്ലാം പദ്ധതിയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ എതിർച്ചയാണ് അവര് വൈകുണ്ഠത്തിലെത്തിയതും, എതിർച്ചയെ ആണ് എന്താണ് അവർക്ക് ഈ തടയൽ ഉണ്ടായതും അല്ലെ. അപ്പൊ ജയവിജയന്മാർക്ക് ഇവരാരാണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരവസ്ഥ എത്തിയതും എല്ലാം സാന്ദർഭികമായിട്ട് വന്നതാണ്. അപ്പൊ ഭഗവാന് ഇവിടെ എത്തിയിട്ട് വീരരസത്തില് ഇവരോട് യുദ്ധം ചെയ്യണമെന്നുള്ള ആഗ്രഹം നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ 2 പേരും ഇവിടെ 3 ജന്മങ്ങൾ എടുക്കുകയുണ്ടായി അല്ലെ. അപ്പൊ അത് ശാപം കിട്ടിയത് അതുകൊണ്ട് തന്നെയാണ് എന്നാണ് ആചാര്യന്മാര് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഹിരണ്യകശിപുവും ഹിരണ്യാക്ഷനും ജ്യേഷ്ഠനും അനുജനുമായിട്ടാണ് ജന്മം എടുക്കുന്നത്. അതിനെ കുറച്ച് വിവർത്തനമൊക്കെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ നമ്മള് ഏതാണ് ഈ ഗർഭപാത്രത്തിൽ പ്രവേശിക്കുന്ന ആദ്യത്തെ ആള് രണ്ടാമതായിട്ട് ജനിക്കും അല്ലെ. രണ്ടാമത് ഗർഭപാത്രത്തിൽ എത്തിയ ആള് ആദ്യം ജനിക്കും അല്ലെ. അതാണ് ഈ ഏതാണ് പ്രസവത്തിന്റെ ഒരു രീതി അല്ലെ. ട്വിൻസ് ഒക്കെ വരുമ്പോ അങ്ങനെയാണ് വരിക. പക്ഷെ പുറത്ത് വരുമ്പോൾ നമ്മൾ ആദ്യം വന്നയാളിനെ മൂത്തയാളെന്നും രണ്ടാമത് വന്നയാളിനെ ഇളയ ആളെന്നും പറയും. പക്ഷെ ഗർഭപാത്രത്തിൽ പ്രവേശിക്കുന്നത് രണ്ടാമത് പുറത്തു വന്ന ആളിന്റെ ഭ്രൂണമാണ് ആദ്യം പ്രവേശിക്കുന്നത് എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ വിവർത്തനം, ഈ 2 ദ്വാരപാലകരും പിന്നീട് ഭൗതിക ലോകത്തിലേക്ക് ഇറങ്ങി വന്ന് ഹിരണ്യകശിപു, ഹിരണ്യാക്ഷൻ എന്നീ പേരുകളിൽ ജ്യേഷ്ഠ അനുജന്മാരും ദിതിയുടെ പുത്രന്മാരുമായി ജന്മമെടുത്തു. അപ്പൊ ദിതിയുടെ പുത്രന്മാരായിട്ട് ജന്മമെടുക്കാനും ഒരു ഭഗവാന്റെ പദ്ധതി തന്നെ ആയിരിക്കും അല്ലെ. ദിതിക്ക് സമയത്ത് പുത്രന്മാർ വേണം എന്നുള്ള ഒരു ആഗ്രഹം തോന്നിയതും അങ്ങനെ ഇവർ 2 പേരും അവിടെ എത്തിപ്പെടാനും ദിതിയുടെ മക്കളായിട്ട് ജനിക്കാനും എല്ലാം എന്താണ് മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ളതാണ്. അവർ ദൈത്യദാനവന്മാരാൽ അസുരവർഗങ്ങളാൽ വളരെയേറെ ബഹുമാനിക്കപ്പെട്ടു. കാരണം എന്താണ്, അത്രയ്ക്ക് ശക്തരായിട്ടുള്ള 2 പേരായിരുന്നു ഹിരണ്യാക്ഷനും ഹിരണ്യകശിപും. ഹരേ കൃഷ്ണ. ശ്ലോകം 41. ഹതോ ഓം നമോ ഭഗവതേ വാസുദേവായ. ഹതോ ഹിരണ്യകശിപുർ ഹരിണാ സിംഹരൂപിണ ഹിരണ്യാക്ഷോ ധരോധാരേ ബിഭ്രത ശൗകരം ബഭുഃ. ഹതോ ഹിരണ്യകശിപുർ ഹരിണാ സിംഹരൂപിണ ഹിരണ്യാക്ഷോ ധരോധാരേ ബിഭ്രത ശൗകരം ബഭുഃ. ഞാനും വായിക്കാനില്ലല്ലോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഉണ്ടോ? വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹതോ ഹിരണ്യകശിപുർഹരിണാ സിംഹരൂപിണ ഹിരണ്യാക്ഷോദരധാരേ ബിഭ്രത സൗകരം വപുഃ.
ഹരേ ഹരേ കൃഷ്ണ. മാതാജി ഹരേ കൃഷ്ണ മാതാജി ശരി. വായിച്ചോട്ടെ. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹതോ ഹിരണ്യകശിപുർ ഹരിണാസിംഹരൂപിണ ഹിരണ്യാക്ഷോധരോധാരേ വിപ്രദാശൗകരം വപുഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കഥ പദാനുപദാർത്ഥ ശ്രീലപ്രഭാതർക്ക് ജയ്. വധിച്ചു ഹിരണ്യകശിപു ഹരിയാൽ. ഹരി എന്ന് പറയുന്ന ആരാണ്? ഹരി എന്ന് പറയുന്ന നമ്മുടെ ദുരിതങ്ങളെല്ലാം ഹനിക്കുന്നയാളാണ് ഹരി. നീക്കം ചെയ്യുന്നയാളിനെയാണ് ഹരി എന്ന് പറയുന്നത് അല്ലെ. ഹരിയാൽ സിംഹരൂപിണ, ഒരു സിംഹത്തിന്റെ രൂപത്തിൽ നരസിംഹ ഭഗവാൻ ഹിരണ്യാക്ഷൻ ധര ഉദ്ധാരെ, ഭൂമിയെ ഉയർത്തുന്നതിന്, ബിഭ്രത ധരിക്കുക, ശൗകരം വരാഹത്തെ പോലുള്ള, ബബുഹു രൂപം. അപ്പൊ ഇവിടെ 2 അവതാരങ്ങളായിട്ടാണ് ഭഗവാൻ വന്നിവരെ വധിക്കുന്നത് അല്ലെ. ഒന്നേതാണ് വരാഹ രൂപത്തിൽ എത്തി ഹിരണ്യാക്ഷനെ വധിക്കുകയും നരസിംഹ രൂപത്തിലെത്തി ഹിരണ്യകശിപുവിനെ വധിക്കുകയും ചെയ്തു. അപ്പൊ ഹിരണ്യാക്ഷന്റെ കഥ നമുക്കറിയാം. എന്താണ്? അദ്ദേഹത്തിന് യഥാശക്തി തപസ്സൊക്കെ ചെയ്ത് അതിശക്തിയായപ്പോ അദ്ദേഹത്തിനോട് എതിർക്കാൻ പറ്റിയ ആളെ അദ്ദേഹം അന്വേഷിച്ച് നടക്കുകയായിരുന്നു അല്ലെ. അപ്പോഴാണ് നാരദമുനി ഓരോരുത്തരെ സമീപിച്ചു. പിന്നെ ആരെയൊക്കെ സമീപിച്ചു? നാരദമുനിയെ സമീപിച്ചു, വരുണനെ സമീപിച്ചു. അങ്ങനെ വരുണനുമായിട്ട് യുദ്ധത്തിൽ ഏർപ്പെടാൻ തുടങ്ങി. അപ്പൊ വരുണൻ പറഞ്ഞു, ഞാൻ നിനക്ക് പറ്റിയ ആളല്ല, എനിക്ക് പ്രായമായി, എനിക്ക് യുദ്ധം ചെയ്യാനായിട്ട് താല്പര്യവുമില്ല എന്ന് പറഞ്ഞല്ലേ. അത് കഴിഞ്ഞപ്പോ നാരദമുനി ഉപദേശിക്കുകയുണ്ടായി, നിനക്ക് ആരാണ്? വിഷ്ണുവിനെയാണ് നിനക്ക് എതിർക്കാൻ പറ്റിയത് എന്നാണ് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അതനുസരിച്ച് വിഷ്ണുവിനെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അങ്ങനെയാണ് വരാഹ രൂപത്തിലുള്ള വിഷ്ണുവിനെ കാണുന്നത്. അപ്പൊ അവിടെ ഏതാണ് കൊടും യുദ്ധത്തില് വരാഹ ഭഗവാൻ എന്ത് ചെയ്തു? അതൊക്കെ നമ്മൾ അറിയാവുന്ന കാര്യമാണ്. ഭഗവാൻ ആരെയാണ്? ഹിരണ്യാക്ഷനെ വധിക്കുകയുണ്ടായി. വിവർത്തനം. ശ്രീലപ്രഭുപാദർക്ക് ജയ. നരസിംഹദേവനായി അവതരിച്ച ഭഗവാൻ ശ്രീഹരി ഹിരണ്യകശിപുവിനെ വധിച്ചു. ഗർഭോദക സമുദ്രത്തിൽ വീണു പോയിരുന്ന ഭൂമിയെ ഭഗവാൻ ഉയർത്തുമ്പോൾ ഹിരണ്യാക്ഷൻ അതിന് വിഘ്നം വരുത്താൻ ശ്രമിക്കുകയും അപ്പോൾ വരാഹ രൂപത്തിലായിരുന്ന ഭഗവാൻ അവനെ വധിക്കുകയും ചെയ്തു. അപ്പൊ ഇത് ഏതാണ്? ശ്വേതവരാഹത്തിന്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. ശ്വേതവരാഹമാണ്. 2 വരാഹ രൂപങ്ങളുണ്ട്. ഒന്ന് ശ്വേതവരാഹു, ഒന്ന് നീലവരാഹു. നീലവരാഹമാണ് ഏതാണ്? ഹിരണ്യേശ്വരന്റെ ആഗ്രഹം സബലീകരിച്ചു കൊടുക്കുന്നത്. ഈ ശ്വേതവരാഹമാണ് ഭൂമിയെ ഉയർത്തിയത്. ഇപ്പൊ 2 വരാഹ രൂപമുണ്ടായി. ഒന്ന് ശ്വേതവരാഹം, അത് ഭൂമിയെ ഉയർത്തുകയുണ്ടായി. രണ്ടാമത്തതാണ് നീലവരാഹം. നീലവരാഹമാണ് ഹിരണ്യാക്ഷനോട് അദ്ദേഹത്തിന് യുദ്ധം ചെയ്യാനുള്ള ആഗ്രഹം സബലീകരിച്ചു കൊടുത്ത് അദ്ദേഹത്തിന് വധിക്കുന്നത്. 2 വരാഹമുണ്ട്. ഇവിടെ ഒരു വരാഹത്തെ കുറിച്ച് പറഞ്ഞിട്ടുള്ളൂ. ഹരേ കൃഷ്ണ. ശ്ലോകം 42. ഹിരണ്യകശിപു പുത്രം പ്രഹ്ലാദം കേശവ പ്രിയം ജിഘാംസു അകരാസ്നാന. ജിഘാംസു ഇവിടെ അകരാസ്നാന എന്നാണ്. അകരാസ്നാന യാതന മൃത്യുഹേതവേ എന്നാണ്. ജിഘാംസു അകരാസ്നാന യാതന മൃത്യുഹേതവേ ഹിരണ്യകശിപു പുത്രം പ്രഹ്ലാദം കേശവ പ്രിയം ജിഘാംസു അകരാജ്ഞാന യാതന മൃത്യുഹേതവേ. ജിഘാംസു അകരോ, പിന്നെ വരുന്നുണ്ട് അകരാ സ്നാന എന്നാണ്. അകരാ സ്നാന എന്നാണ് ഇവിടെ വരുന്നത്. അകരോ സ്നാന യാതന മൃത്യുഹേതവേ. അപ്പൊ ഇവിടെ എന്താണ്? ഇവർക്ക് 2 പേരും ഇത്രയും ദുഷ്ടന്മാരായിട്ട് കാണപ്പെട്ടു എങ്കിലും അവരുടെ കുടുംബത്തിൽ ആര് ജനിക്കുന്നു? പുത്രനായിട്ട് അതാണ് പ്രഹ്ലാദ മഹാരാജാവ് ജനിക്കുകയുണ്ടായി എന്നാണ്. അദ്ദേഹം ഭഗവാന് കേശവന് ഏറ്റവും പ്രിയപ്പെട്ടവനായിട്ട് വരികയും ചെയ്തു. ഹിരണ്യകശിപു പുത്രൻ പ്രഹ്ലാദൻ മഹാരാജാവ് കേശവപ്രിയം, കേശവന്റെ പ്രിയപ്പെട്ട ഭക്തൻ ജിഘാംസു വധിക്കുവാൻ ആഗ്രഹിക്കുക. അകരോധ് നിർവഹിച്ചു നാനാ വിധത്തിൽ യാതന പീഡങ്ങൾ മൃത്യു മരണം ഹേതവെ കാരണമാക്കാൻ.
അപ്പൊ ഇവിടെ പറയുന്ന എന്താണ്? ഹിരണ്യകശിപുവിനെ വധിക്കാനായിട്ട് ആരാണ് കാരണക്കാരനായത്? പ്രഹ്ലാദ രാജകുമാരനോട് ഹിരണ്യകശിപുവിനുണ്ടായ വിദ്വേഷമാണ്. കാരണം എന്താണ്? വിഷ്ണു ഭഗവാന്റെ ആരാധകനായതുകൊണ്ട് അതൊക്കെ നമുക്ക് അറിയുന്ന കാര്യമാണ്. വിഷ്ണു ഭഗവാന്റെ മഹാഭക്തനായതുകൊണ്ട് തന്നെ ഹിരണ്യകശിപുവിന് ദേഷ്യമായിരുന്നു, അല്ലെ? അതെന്തിനാണ് വിഷ്ണു ഭഗവാനോട് ഇത്രയും ദേഷ്യം? കാരണം എന്താണ്? അദ്ദേഹത്തിന്റെ സഹോദരനെ വിഷ്ണു വധിക്കുകയുണ്ടായി, അല്ലെ? അതുകൊണ്ടാണ് വിഷ്ണുവിനോട് ഇത്രയും വിരോധം വന്നത്. എന്നാൽ ഇദ്ദേഹം എന്താണ്? ഹിരണ്യകശിപു മഹാപണ്ഡിതനൊക്കെയാണ്. ഹിരണ്യാക്ഷന്റെ ഭാര്യയെയും അതേപോലെ തന്നെ അമ്മയും ഒക്കെ, മാതാവിനെയൊക്കെ വളരെയധികം താത്വികമായിട്ട് ഉപദേശങ്ങൾ നൽകുന്ന ആളാണ്. ജനിച്ച മരണം ഉണ്ടാകും എന്നൊക്കെ ഇങ്ങനെയുള്ള ഉപദേശങ്ങൾ, തത്വങ്ങളൊക്കെ നല്ലോണം അറിയാവുന്ന ആളാണ് ഈ ഹിരണ്യകശിപു എന്നാണ് പറയുന്നത്. അപ്പൊ എന്നിട്ടും അദ്ദേഹം എന്ത് ചെയ്തു? ഹിരണ്യാക്ഷൻ വധിക്കപ്പെട്ടത് കൊണ്ട് വിഷ്ണുവിന്റെ ശത്രുവായിട്ട് മാറുകയായിരുന്നു ചെയ്തത്. അപ്പൊ വിഷ്ണുവിനെ വധിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം എന്ത് ചെയ്ത് തപസ് ചെയ്യുകയും അങ്ങനെ ബ്രഹ്മാവിൽ നിന്ന് വരങ്ങൾ നേടുകയും ഒക്കെ ചെയ്തു. പക്ഷെ വരങ്ങൾ നൽകിയാലും ഭഗവാന്റെ ഇച്ഛ എന്താണെന്ന് വെച്ചാൽ അത് നടത്താനായിട്ട് ബ്രഹ്മാവ്, അല്ലെങ്കിൽ ബ്രഹ്മാവാണെങ്കിലും ശിവഭഗവാനാണെങ്കിലും ഒരിക്കലും തടസ്സം നിൽക്കില്ല. അപ്പൊ അനുഗ്രഹം കൊടുക്കും. കാരണം എന്താണ്? അത്രയ്ക്ക് തപശക്തിയോടെയാണ് ഇവർ എന്ത് ചെയ്യുന്നത്? തപസ് ചെയ്യുന്നത്. സ്വന്തം ശരീരം പോലും കളഞ്ഞിട്ടാണ് അവർ, അല്ലെങ്കിൽ തലവെട്ടി അഗ്നിയെ സമർപ്പിക്കാൻ അതുവരെ തയ്യാറാകുന്നവരാണ്. അങ്ങനെ വരുമ്പോ ഭക്തനെ കടാക്ഷിക്കാനായിട്ട് ശിവനും ബ്രഹ്മാവും തയ്യാറാകും. പക്ഷെ ഇഷ്ടം കൊണ്ടല്ല, എന്താണ്? പക്ഷെ അവരുടെ ഈ തപശ്ചര്യ കണ്ടിട്ടാണ് അങ്ങനെ നൽകുന്നത്. പക്ഷെ വിഷ്ണു എപ്പോഴാണ് ഈ വിഷ്ണുവിന്റെ ഭക്തരല്ലാത്ത ഇവരെ വധിക്കാനായിട്ട് താല്പര്യപ്പെടുന്നത്, അപ്പൊ ഇവരെന്ത് ചെയ്യുന്നു? തങ്ങളുടെ ഭക്തന്മാരെ ഒരിക്കലും അവർ പ്രൊട്ടക്റ്റ് ചെയ്യുന്നില്ല. അതാണ് നമ്മൾ ഭാഗവതത്തിലുടനീളം കാണുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ പ്രഹ്ലാദൻ കാരണമായി ഹിരണ്യകശിപു നരസിംഹമൂർത്തിയാൽ വധിക്കപ്പെട്ടു. ശ്ലോകം 43. തം സർവ ഭൂതാത്മഭൂതം പ്രശാന്തം സമദർശനം ഭഗവത് തേജസാ സ്പൃഷ്ടം ന അശക്നോത് ഹന്തും ഉദ്യമൈഃ. ന അശക്നോത് ഹന്തും ഉദ്യമൈഃ എന്നാണ്. ന അശക്നോത് ഹന്തും ഉദ്യമൈഃ എന്നാണ് ഇവിടെ വരിക. ഹരേ കൃഷ്ണ. തം സർവഭൂതാത്മഭൂതം പ്രശാന്തം സമദർശനം ഭഗവത് തേജസാ സ്പൃഷ്ടം ന അശക്നോത് ഹന്തും ഉദ്യമൈഃ. ഹരേ കൃഷ്ണ. പദാനുപദാർത്ഥം ശില പ്രഭുപാദത്തിന്റെ തം അദ്ദേഹത്തെ സർവഭൂത ആത്മഭൂതം, എല്ലാ ജീവികളുടെയും ആത്മാവ്, ശാന്തമായ സമദർശനം, എല്ലാവർക്കും തുല്യം, ഭഗവത് തേജസ, ഭഗവാന്റെ തേജസ് കൊണ്ട് സ്പൃഷ്ടം സംരക്ഷിച്ചു. അല്ല അശക്നോത് കഴിയുമായിരുന്നു ഹന്തം വധിക്കാൻ ഉദ്യമൈഹി കഠിനോദ്യമങ്ങളാലും അനേകം ആയുധങ്ങളാലും. വിവർത്തനം ഭാവാർത്ഥം ശീല പ്രഭുപാദർക്ക് ജയ്. എല്ലാ ജീവാത്മാക്കളുടെയും പരമാത്മാവായ ഭഗവാൻ സമചിത്തനും ശാന്തനും എല്ലാവർക്കും തുല്യനുമാണ്. മഹാഭക്തനായ പ്രഹ്ലാദൻ ഭഗവത് ശക്തിയാൽ സംരക്ഷിക്കപ്പെട്ടിരുന്നതിനാൽ ഹിരണ്യകശിപു അവനെ വധിക്കാൻ പല വിധത്തിൽ ശ്രമിച്ചിട്ടും കഴിഞ്ഞില്ല. നമ്മളിത് പഠിച്ചില്ലായിരുന്നു? നരസിംഹമൂർത്തി അവതാരം. എല്ലാ ജീവാത്മാക്കളുടെയും പരമാത്മാവായ ഭഗവാൻ സമചിത്തനാണ്, ശാന്തനാണ്. നമുക്കറിയാം, എല്ലാവരോടും ഒരു പാർഷ്യാലിറ്റിയും ഇല്ലാതെ എല്ലാവരും തുല്യനായി കാണുന്നതാണ്. അവർക്ക് ഭഗവാന് ഭക്തനെന്നോ ദേവന്മാരെന്നോ അസുരന്മാരെന്നോ ഉള്ള വ്യത്യാസമൊന്നുമില്ല. എന്നാൽ ഭക്തർ കൂടുതൽ ഭഗവാനോട് ഭക്തിയുടെ സേവനം ചെയ്യുന്നത് കൊണ്ട് ചിലപ്പോൾ ഭക്തന്മാരോട്, ചിലപ്പോഴൊന്നല്ല എല്ലായ്പ്പോഴും ഭക്തന്മാരോട് ഒരു കൂറ് അറിയാതെ ഭഗവാന് വരുന്നു. അപ്പൊ അത് കാരണം എന്താണ്? പ്രഹ്ലാദനെ എന്ത് ചെയ്തു? ഭഗവാന്റെ ശക്തിയാൽ സംരക്ഷിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം ശീല പ്രഭുപാദർക്ക് ജയ്. ഇതെല്ലാം നമുക്ക് അറിയാവുന്ന കാര്യം ആയതുകൊണ്ടാണ് പറയാതെ പോകുന്നത് കൂടുതല്. ഈ ശ്ലോകത്തിലെ സർവഭൂതാത്മാഭൂതം എന്ന വാക്ക് വളരെ അർത്ഥഗർഭമാണ്. ഈശ്വര സർവഭൂതാനാം ഹൃദയേ അർജുന തിഷ്ഠതി. ഭഗവാൻ എല്ലാ ജീവസത്തകളുടെയും
ഹൃദയത്തെ സമനായി സ്ഥിതി ചെയ്യുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് ആരുടെയും ശത്രുവോ മിത്രമോ ആകാൻ കഴിയില്ല. കാരണം അദ്ദേഹത്തിന് എല്ലാവരും തുല്യരാണ്. അദ്ദേഹം ചിലപ്പോൾ ചിലരെയൊക്കെ ശിക്ഷിക്കാറുണ്ടെങ്കിലും ആ ശിക്ഷകൾ യഥാർത്ഥത്തിൽ ഒരു പിതാവ് സ്വന്തം പുത്രന്റെ നന്മയ്ക്ക് വേണ്ടി അവനെ ശിക്ഷിക്കുന്നത് പോലെയാണ്. നമുക്കറിയാം, ഭഗവാന്റെ മക്കളാണ് എല്ലാ ജീവസത്തകളും. മനുഷ്യരെന്ന് മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളും ഭഗവാനെ സംബന്ധിച്ച് സ്വന്തം പുത്രരാണ്. അവരെല്ലാവരും തിരിച്ച് ധാമത്തിലെത്തുക എന്നുള്ളതാണ് ഭഗവാന്റെ ആഗ്രഹം. പക്ഷെ നമ്മൾ ഭൗതിക ലോകത്തെത്തി കഴിയുമ്പോൾ നമ്മൾ ഭഗവാന് കൊടുത്ത വാക്കുകളും നമ്മൾ പറയുന്ന ആചാര്യന്മാര് പറയുന്നത്, ഗർഭപാത്രത്തിൽ നമ്മൾ ദുഃഖം അനുഭവിക്കുമ്പോൾ എന്താ ചെയ്യുന്നത്, അവർ ഭഗവാനെ വിളിച്ച് പറയും എന്നാണ്. അപ്പൊ പറയുന്ന എന്താണ്, ഇനി ഞാൻ ഭഗവാനെ ഒരിക്കലും മറക്കത്തില്ല. ഞാൻ ഭൂമിയിൽ എത്തിക്കഴിഞ്ഞാല്, പുറത്തു വന്നു കഴിഞ്ഞാല് ഞാന് ഭഗവാന് വേണ്ടിയിട്ട് പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്യും. ഭഗവാനെ എപ്പോഴും സ്മരിക്കും. ഭഗവാന്റെ സ്മരണ ഇല്ലാത്ത സമയം ഉണ്ടാവില്ല എന്നൊക്കെ ഭഗവാനോട് വാക്ക് കൊടുക്കുമെന്നാണ് പറയുന്നത്. പുറത്ത് വന്നു കഴിയുമ്പോൾ നമ്മൾ ഒരു കുട്ടി ജനിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ആഹ്ലാദമാണ് അല്ലേ. പക്ഷെ കുട്ടി അകത്ത് എന്താണ്, നരകയാതന അനുഭവിക്കുകയാണ് എന്നാണ് ആചാര്യന്മാര് പറയുന്നത്. അത്രയ്ക്ക് ഇതാണ് ആ പീഡനമാണ് കുട്ടി അവിടെ സഹിക്കുന്നതെന്നാണ്. അമ്മ കഴിക്കുന്ന ഭക്ഷണം അത് അമ്മ എരിവും പുളിയും ഒക്കെ ആയിട്ട് കഴിക്കും അല്ലെ. പിന്നെ ഈ മലവിസർജനം എല്ലാം കുട്ടിയുടെ അത് തന്നെയാണ് കുട്ടി കഴിക്കുകയും ശ്വസിക്കുകയും ഒക്കെ ചെയ്യേണ്ടി വരുന്നത്. അങ്ങനെ അതിൽ കിടന്ന് കുട്ടി വളരെയധികം പീഡനം അനുഭവിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ഭഗവാന് വാക്ക് കൊടുക്കും. പക്ഷെ പുറത്തു കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, കുട്ടിയെ അങ്ങേയറ്റം നമ്മൾ എന്ത് ചെയ്യും, പരിപാലിക്കുന്നു. സന്തോഷത്തോടെ നമ്മൾ എല്ലാം ചെയ്യുന്നു. കുട്ടിയുടെ നന്മയ്ക്ക് വേണ്ടി നമ്മളെല്ലാം പ്രവർത്തിക്കും, ഉയർച്ച വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ എന്ത് ചെയ്യും, ഭൗതികതയിൽ കുട്ടി ലയിക്കുന്നു. അപ്പൊ ഭഗവാന് കൊടുത്ത വാക്കുകളെല്ലാം മറന്നു പോകുന്നു. അങ്ങനെ എന്ത് ചെയ്യുന്നു, ത്രിഗുണങ്ങൾക്ക് അധീനനാകുന്നു, ത്രിവിധ ക്ലേശങ്ങളൊക്കെ ഉണ്ടാകുന്നു. പക്ഷെ ഭഗവാൻ എന്താ ഉദ്ദേശിക്കുന്നത്, എല്ലാവരും ഭൗതിക പ്രകൃതിയിൽ വന്നാലും എന്താണ്, ഭഗവാനെ സ്മരിച്ച് ഭഗവാന് വേണ്ടി സേവനം ചെയ്ത് ഈ ഭൗതികതയിൽ നിന്നും വിട വാങ്ങണം എന്നാണ് ഭഗവാന്റെ ഒരു ആഗ്രഹം. പക്ഷെ നമ്മളത് മറന്നു പോകുന്നു എന്നാണ്. അപ്പൊ ഇവിടെ എന്താണ് ശിക്ഷിക്കുന്നത്, കുട്ടികളെ നമ്മൾ ശിക്ഷിക്കുന്നത്, മാതാപിതാക്കൾ ശിക്ഷിക്കുന്നത്, അവർ തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശിക്ഷിക്കും. അത് കുട്ടിയോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല നമ്മൾ ശിക്ഷിക്കുന്നത്, അവർ എന്താണ് നന്നായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ശിക്ഷിക്കുന്നത്. അതേപോലെയുള്ള ശിക്ഷകളാണ് ഭഗവാൻ ജീവസത്തകൾക്കും കൊടുക്കുന്നത്. ചിലരെ എന്തേലും ഒരുപാട് പീഡനങ്ങൾ അവർക്ക് അനുഭവിക്കേണ്ടി വരുന്നു. അതേപോലെ തന്നെ അവർക്ക് ഭഗവാനോട് ശത്രുത തോന്നുന്നു. അതൊക്കെ അവർക്ക് എന്താണ്, ഭഗവാൻ പക്ഷെ എല്ലാവരോടും തുല്യരായിട്ടാണ് എല്ലാവരെയും, ശത്രുപക്ഷത്ത് നിന്നാലും ഭഗവാനും സ്വന്തം മക്കളായിട്ട് തന്നെയാണ് ഭഗവാൻ അവരെയും കാണുന്നത്. അപ്പൊ ഇടയ്ക്കിടയ്ക്കൊക്കെ ശിക്ഷകൾ കൊടുക്കും. അതെന്താണ്, ആ ജയിലില് ശിക്ഷ അനുഭവിക്കുന്നത് പോലെ നന്നായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് അവിടെ ശിക്ഷകളൊക്കെ കൊടുക്കുന്നത്. ഭഗവാന്റെ ശിക്ഷയും അദ്ദേഹത്തിന്റെ സമഭാവനയുടെ ഒരാവിഷ്കാരമാണ്. ഭഗവാൻ എപ്പോഴും ഇമ്പാർഷ്യലാണ്, ആരോടും ഒരു പ്രത്യേക മമത കാണിക്കില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ശിക്ഷിക്കുന്നത് എന്നാണ്. അതുകൊണ്ട് ഭഗവാനെ പ്രശാന്ത സമദർശനം എന്ന് പറഞ്ഞിരിക്കുന്നു. ഭഗവാന് അദ്ദേഹത്തിന്റെ ഇച്ഛ ഉചിതമായി നടപ്പാക്കേണ്ടതുണ്ടെങ്കിലും എല്ലാ പരിതസ്ഥിതികളിലും അദ്ദേഹം സമചിത്തനാണ്. അപ്പൊ എന്താണ്, ഇച്ഛ നടപ്പിലാക്കേണ്ടതുണ്ടെങ്കിലും അദ്ദേഹം എല്ലാ പരിതസ്ഥിതിയിലും സമചിത്തനാണ്. കാരണം 64 ഗുണങ്ങളാണ് നമ്മൾ ഭഗവാൻ ഉണ്ടെന്ന് പറയുന്നത് അല്ലേ. അപ്പൊ സമചിത്തതയോടെ പെരുമാറാനായിട്ട് ഭഗവാൻ എപ്പോഴും എന്താണ് ഭഗവാന് സാധിക്കുന്നു എന്നാണ്. അദ്ദേഹത്തിന് എല്ലാവരോടും സമഭാവമാണ് ഉള്ളത്. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. സമയം ബാക്കിയുണ്ടല്ലേ. ഹരേ കൃഷ്ണ. കൂടി എടുക്കാൻ ഞാൻ അടുത്ത സ്ലൈഡ് എടുക്കട്ടെ. കൃഷ്ണ കാണാമോ? ഷെയർ വന്ന മാതാജി, ഷെയർ കാണാം മാതാജി, കാണാം.
കാണാം മാതാജി. ശ്ലോകം 41. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഹതോ ഹിരണ്യകശിപൂർ ഹതോ ഹിരണ്യകശിപൂർ ഹരിണാസിംഹരൂപിണ ഹിരണ്യാക്ഷോ ധരോദ്ധാരേ ബിഭ്രത ശൗകരം വപുഃ. ഹതോ ഹിരണ്യകശിപൂർ ഹരിണാസിംഹരൂപിണ ഹിരണ്യാക്ഷോ ധനോദ്ധാരേ വിഭ്രത ശൗകരം വപുഃ. ഹരേ കൃഷ്ണന് വായിക്കാൻ ആരും ഇല്ലല്ലോ? ഹരേ കൃഷ്ണ. അതല്ല മാതാജി, 44 ആണ് ശ്ലോകം. മാതാജി ഇത് എടുത്തതാ. എനിക്ക് വായിച്ചു കൊടുത്തോന്ന്. ഹരേ കൃഷ്ണ. 44. ഹരേ കൃഷ്ണ. തതസ്ഥോ രാക്ഷസോ ജാതോ കേശിന്യാം വിശ്രവ സുധൗ രാവണ കുംഭകർണശ്ച സർവലോക ഉപദാപനോ തതസ്ഥോ രാക്ഷസോ ജാതോ കേശിന്യാം വിശ്രവ സുധൗ രാവണ കുംഭകർണശ്ച സർവലോകോ ഉപതാപനോ. ഹരേ കൃഷ്ണ. ഇന്നലെ എനിക്കൊന്നും നോക്കാൻ പറ്റിയില്ല. ഇന്നലെ ഭയങ്കര തിരക്കായിപ്പോയി. ഹരേ കൃഷ്ണ. തതഹ അനന്തരം തൗ 2 ദ്വാരപാലകന്മാർ ജയനും വിജയനും രാക്ഷസന്മാർ ജാതവ് ജനിച്ചു. കേശിനിയുടെ ഗർഭത്തിൽ വിശ്രവസുധവ് വിശ്രവസിന്റെ പുത്രന്മാർ രാവണൻ കുംഭകർണൻ ചാവും സർവലോക എല്ലാ ജനങ്ങൾക്കും ഉപതാപനോ ദുഃഖം നൽകുക. ഹരേ കൃഷ്ണ. വിവർത്തനം ശ്രീല പ്രഭുപാദർക്ക് ജയ. അനന്തരം വിഷ്ണു ഭഗവാന്റെ കാവൽക്കാരായ അതേ ജയനും വിജയനും കേശിനിയുടെ ഗർഭത്തിൽ വിശ്രവാന്റെ പുത്രന്മാരായ രാവണനും കുംഭകർണനുമായിട്ട് ജന്മമെടുത്തു. പ്രപഞ്ചത്തിലെ മുഴുവൻ ജനങ്ങൾക്ക് ശല്യമായിരുന്നു അവ. അപ്പൊ രാവണൻ സ്വർഗലോകവും പിന്നെ ഏതാണ് അധോലോകങ്ങളും ഭൂമിയിലെല്ലായിടും എല്ലാ സ്ഥലങ്ങളും രാവണൻ കീഴ്പ്പെടുത്തുകയുണ്ടായി. ത്രിലോകങ്ങളും കീഴ്പ്പെടുത്തി. അങ്ങനെ ഇന്ദ്രന്റെയൊക്കെ സ്ഥാനം നഷ്ടപ്പെടുത്താനും ഒക്കെ ആർക്ക് സാധിച്ചു? രാവണന് സാധിച്ചു. പിന്നെ ഏതാണ് ദേവലോകത്തേക്ക് പോകാൻ ഏണിപ്പടി ഉണ്ടാക്കാനായിട്ടൊക്കെ ശ്രമിച്ച ആളാണ് രാവണൻ എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ കുംഭകർണനും രാവണന് അതേപോലെ സഹായിക്കുന്ന ഒരാളാണ്. സഹോദരനോട് വളരെയധികം സ്നേഹമുള്ള ആളാണ് കുംഭകർണൻ. തപസ് ചെയ്ത് രണ്ടുപേരും തപസ് ചെയ്ത് ഒരേ സമയം തന്നെ കുംഭകർണൻ നല്ല ബോധപൂർവം ഒരുപാട് അനുഗ്രഹങ്ങൾ വാങ്ങി. രാവണൻ അതേസമയം കുംഭകർണന്റെ നാവില് സരസ്വതി വിളയാടിയാണ് ഏത് വരം വേണമെന്ന് ചോദിച്ചപ്പോൾ ഉറങ്ങാനുള്ള നിദ്രാദേവിയുടെ അനുഗ്രഹമാണ് കുംഭകർണൻ വാങ്ങിയതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കുംഭകർണൻ എന്താണ് കൂടുതൽ സമയം ഏതിലാണ്? ഉറക്കത്തിലാണ് കഴിഞ്ഞിരുന്നത്. പിന്നെ ഉണർത്തിയാണ് ശ്രീരാമ ഭഗവാനുമായിട്ട് യുദ്ധം ചെയ്യാനായിട്ട് പോയത് അല്ലെ. പക്ഷേ കുംഭകർണന് ഭഗവാൻ ഇത് ശ്രീരാമൻ വെറും മനുഷ്യനല്ല ഭഗവാനാണെന്ന് അറിയാം. രാവണനും അതിനെ കുറിച്ചൊക്കെ അറിവുണ്ട്. ഒരു രസം എന്താന്ന് വെച്ചാൽ ഇവരെല്ലാം വളരെ ജ്ഞാനികളായിരുന്നു അല്ലെ. രാവണൻ ശിവഭക്തനായിരുന്നു. ഇപ്പൊ വളരെ ജ്ഞാനമുള്ളവരാണ് ഇവരെല്ലാം. അപ്പൊ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഭഗവാന്റെ ഇച്ഛപ്രകാരം ഇവർക്ക് യുദ്ധം ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതാണ്. ശരിക്കും ജ്ഞാനികളാണ്. ഭഗവാനെ കുറിച്ചും എല്ലാം നല്ല ജ്ഞാനമുള്ളവരാണ് ഈ രാവണനും കുംഭകർണനും എല്ലാവരും. ഈ വിജയന്മാരുടെ അസുര ജന്മങ്ങൾ എല്ലാം നല്ലതായിരുന്നു. അവരെല്ലാം നല്ല ജ്ഞാനികളായിരുന്നു. എന്നിട്ടും അവർ വിരോധഭാവത്തില് ഭഗവാന് വെല്ലുവിളിക്കുകയായിരുന്നു ചെയ്തത്. അപ്പൊ നമുക്ക് രാമായണം വായിക്കുമ്പോൾ ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ശ്ലോകം 45. തത്രാപി രാഘവ ഭൂത്വാ ഇവിടെയും ഇത് വരുന്നു. നഹനത് ശാപമുക്തയേ രാമവീര്യം ശ്രോഷ്യസി ത്വാം മാർക്കണ്ഡേയ മുഖാത് പ്രഭോ. തത്രാപി അതിനെ തുടർന്ന് രാഘവ രാമചന്ദ്ര ഭഗവാനായി ഭൂത പ്രത്യക്ഷപ്പെടുക. നഹനത് വധിച്ചു. ശാപമുക്തയെ ശാപമോചനത്തിന് രാമവീര്യം രാമന്റെ ശക്തി. ശ്രോഷ്യസി കേൾക്കും. ത്വാം നീ മാർക്കണ്ഡേയ മുഖാത് മാർക്കണ്ഡേയ മുനിയുടെ അധരങ്ങളിൽ നിന്ന് പ്രഭോ അല്ലയോ പ്രഭോ. അപ്പൊ നാരദമുനി
യുധിഷ്ഠിരനോട് പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട രാജാവെ, ജയനെയും വിജയനെയും ബ്രാഹ്മണ ശാപത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് രാവണനെയും കുംഭകർണനെയും വധിക്കാൻ രാമചന്ദ്ര ഭഗവാൻ പ്രത്യക്ഷനായി. ശ്രീരാമചന്ദ്രന്റെ കർമ്മങ്ങളുടെ വർണ്ണന നീ മാർക്കണ്ഡേയ മുനിയിൽ നിന്ന് ശ്രവിക്കുന്നതാണ് ശ്രേഷ്ഠം. അപ്പൊ ഇദ്ദേഹത്തെ ഉപദേശിക്കാൻ പറ്റിയ ആള് നാരദ മഹർഷിയല്ല. നാരദ മഹർഷി ആരാണ്? വിഷ്ണു ഭക്തനാണ് അല്ലെ. അതേസമയം ശ്രീകൃഷ്ണ രൂപത്തിലുള്ള വിഷ്ണു ഭക്തനാണ്. അതേസമയം രാമചന്ദ്ര അവതാരത്തെ കുറിച്ച് മാർക്കണ്ഡേയ മുനിക്കാണ് കൂടുതലായിട്ട് പറഞ്ഞു തരാനായിട്ട് സാധിക്കുക. ശ്ലോകം 46. ഹരേ കൃഷ്ണ. താവേവ ഓം നമോ ഭഗവതേ വാസുദേവായ. താവേവ ക്ഷത്രിയോ യാദവ് മാതൃശ്വസ്വാത്മജാവ തവ അധുന ശാപ നിർമുക്തോ കൃഷ്ണ ചക്രഹദാ ഹസോ. താവേവ ക്ഷത്രിയ യാദവ് മാതൃശ്വസ്രാത്മജൗ തവ അധുന ശാപ നിർമുക്ത കൃഷ്ണ ചക്രഹദാം ഹസോ. തൗ രണ്ടുപേർ അത്ര. ഇവിടെ മൂന്നാം ജന്മത്തിൽ ക്ഷത്രിയന്മാർ അഥവാ രാജാക്കന്മാർ ജാദവ് ജനിച്ചു. ആത്മജൗ മാതൃ സഹോദരി പുത്രന്മാർ തവ നിന്റെ അധുന ഇപ്പോൾ ശാപമുക്തരായി കൃഷ്ണചക്രായുധത്താൽ കഥ ഹനിച്ചു. അംഹസൗ അവരുടെ പാപങ്ങൾ. വിവർത്തനം. ജയവിജയന്മാർ അവരുടെ മൂന്നാം ജന്മത്തിൽ നിന്റെ മാതുല പുത്രന്മാരായി ഒരു ക്ഷത്രിയ കുടുംബത്തിൽ ജനിച്ചു. കൃഷ്ണ ഭഗവാൻ അദ്ദേഹത്തിന്റെ ചക്രായുധത്താൽ അവരെ വധിക്കുകയും അവരുടെ പാപഫലങ്ങൾ നശിക്കുകയും അങ്ങനെ അവർ ശാപമുക്തരായിട്ട് തീരുകയും ചെയ്തു. അപ്പൊ ഇവിടെ ആരുടെയൊക്കെ പറയുന്നുണ്ട്? ശിശുപാലന്റെയും ദന്തവക്രന്റെയും കാര്യം പറയുന്നു. അങ്ങനെ 3 ജന്മങ്ങൾ അവർക്ക് കഴിഞ്ഞു. ഭാവാർത്ഥം ശിലപ്രഭുപാദത്തിന്റെ ജയവിജയന്മാർ അവരുടെ അവസാന ജന്മത്തിൽ അസുരന്മാർ അഥവാ രാക്ഷസന്മാരായി തീർന്നിരുന്നില്ല. പകരം അവർ കൃഷ്ണന്റെ കുടുംബവുമായി ബന്ധമുള്ള ശ്രേഷ്ഠമായ ഒരു ക്ഷത്രിയ കുടുംബത്തിലാണ് ജനിച്ചത്. കൃഷ്ണന്റെ മാതുല പുത്രന്മാരായി തീർന്ന് അവർക്ക് അദ്ദേഹവുമായി ഒരേ മുറ ബന്ധമുണ്ടായിരുന്നു. അവരെ തന്റെ ചക്രായുധത്താൽ വധിച്ചതിലൂടെ അദ്ദേഹം ബ്രാഹ്മണ ശാപം മൂലം അവരിൽ അവശേഷിച്ചിരുന്ന പാപപ്രതികരണങ്ങൾ നശിപ്പിച്ചു. അപ്പൊ എന്താ ഇവിടെ ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഇവരെ വധിക്കുക കാരണം എന്താണ്? ഓരോരു ജന്മത്തിലും വധിക്കുക കാരണം അവർക്ക് ബ്രാഹ്മണ ശാപത്തിൽ നിന്ന് മോചനം കൊടുക്കുകയായിരുന്നു ചെയ്തത്. 3 ജന്മം എടുക്കും എന്ന് പറഞ്ഞിരുന്നു അല്ലെ. അപ്പൊ 3-ാം ജന്മമാണ് ഏതാണ്? ദ്വാപരയുഗത്തിൽ ഉണ്ടായത്. അപ്പൊ ആ ജന്മത്തിലും ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് വന്ന് ഇത് ചെയ്ത് ജയവിജയന്മാരെ അവരുടെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കുകയായിരുന്നു ചെയ്തത്. ശിശുപാലൻ കൃഷ്ണന്റെ ശരീരത്തിൽ പ്രവേശിച്ചതിലൂടെ വൈകുണ്ഠ ലോകത്തിൽ ഭഗവാന്റെ ശാശ്വത സഹവാസിയായി പുനഃപ്രവേശിച്ചു എന്ന് നാരദമുനി യുധിഷ്ഠിര മഹാരാജാവിനോട് വിശദീകരിച്ചു. എല്ലാവരും ഈ സംഭവം ദർശിക്കുകയും ചെയ്തു. ഹരേ കൃഷ്ണ. വാചകൽപതരൂപസ്യ കൃപാ സിന്ധുഭേയ പതിതാന പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ.